ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു യുവർ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ. കോട്ടയത്തുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ അതിരപ്പള്ളി പള്ളിയിൽ സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ചിൻ്റെ സിസ്റ്റർ സെബസ്ത്യാനോസിൻ്റെ പെരുന്നാളിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പം നമുക്ക് നോക്കാം. അനുഗ്രഹദായക പുണ്യാത്മാ സെബസ്ത്യാനോസേ ധന്യാത്മാ, സഹനത്തിൻ മണിമകുടം നീയേ, കനിയേണമേ കനിയേണമേ. അനുഗ്രഹദായക പുണ്യാത്മാ സെബസ്ത്യാനോസേ ധന്യാത്മാ, സഹനത്തിൻ മണിമകുടം നീയേ, കനിയേണമേ കനിയേണമേ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ, അങ്ങ് ഞങ്ങൾക്കായി നിത്യവും പ്രാർത്ഥിക്കണേ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ, അങ്ങ് ഞങ്ങൾക്കായി നിത്യവും പ്രാർത്ഥിക്കണേ. ആദികൾ വ്യാധികൾ അഖിലമകത്താൻ അതിരമ്പുഴ പള്ളിയിലിരിപ്പവനേ. ആദികൾ വ്യാധികൾ അഖിലമകത്താൻ അതിരമ്പുഴ പള്ളിയിലിരിപ്പവനേ. അണയുന്നു നിൻ തിരുസവിധത്തിൽ ഞങ്ങൾ, ആശ്വാസകിരണങ്ങൾ തൂകണമേ. അണയുന്നു നിൻ തിരുസവിധത്തിൽ ഞങ്ങൾ, ആശ്വാസകിരണങ്ങൾ തൂകണമേ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ, അങ്ങ് ഞങ്ങൾക്കായി നിത്യവും പ്രാർത്ഥിക്കണേ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ, അങ്ങ് ഞങ്ങൾക്കായി നിത്യവും പ്രാർത്ഥിക്കണേ. വിശ്വസുഖങ്ങൾ നീ കൈവെടിഞ്ഞു, വിശ്വാസം കാത്തിടാൻ ജീവൻ ത്യജിച്ചു. വിശ്വസുഖങ്ങൾ നീ കൈവെടിഞ്ഞു, വിശ്വാസം കാത്തിടാൻ ജീവൻ ത്യജിച്ചു. സ്വർഗാതിസ്വർഗത്തിൻ പുണ്യവാനായി സംപൂജ്യസ്ഥാനം കൈവരിച്ചു. സ്വർഗാതിസ്വർഗത്തിൻ പുണ്യവാനായി സംപൂജ്യസ്ഥാനം കൈവരിച്ചു. അനുഗ്രഹദായക പുണ്യാത്മാ സെബസ്ത്യാനോസേ ധന്യാത്മാ, സഹനത്തിൻ മണിമകുടം നീയേ,